ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ 6ാമത്തെ അധ്യായത്തില് 15 ശ്ലോകം വരെ എടുത്തു അല്ലേ? എന്താണെന്നല്ല നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ പഠിച്ചത്? എന്തൊക്കെയാ പഠിച്ചത് എന്നല്ല 6ാമത്തെ അധ്യായത്തില്? ഒന്നും പഠിച്ചില്ല. മനസ്സ് ശരീരമൊക്കെ നിയന്ത്രിച്ചിട്ട് യോഗ എല്ലാം സാധിച്ചവർക്ക് ദൈവ സാമ്രാജ്യം പോകാൻ സാധിക്കും. അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് 6ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. പക്ഷെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് എന്താണ്, ഇത് ഈ കലിയുഗത്തിൽ പ്രയാസമേറിയിട്ടുള്ളതാണ് പറയുന്നുണ്ട്. അപ്പൊ ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ ഈ യോഗ പദ്ധതിയൊക്കെ പറഞ്ഞിരിക്കുന്നത്. യോഗം എന്ന് വെച്ചാൽ എന്താണ്? പരപുരുഷനുമായി ബന്ധം സ്ഥാപിക്കും, ഭഗവാനുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് ആണ് യോഗ എന്ന് പറയുന്നത്. പിന്നെന്താ പറഞ്ഞത്? പിന്നെ യോഗാരൂഢൻ ആരാണെന്ന് പറഞ്ഞു. ഭൗതികമായിട്ടുള്ള വേണ്ടി ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. എന്താ പറഞ്ഞത്? ഭക്തിയെ കുറിച്ച് പറഞ്ഞു മാതാജി. അതൊന്ന് പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ ഒന്ന് ശരിക്കും? അതെ. പിന്നെ മനസ്സിന്റെ പ്രത്യേകത പറഞ്ഞു. മനസ്സാരാണ്? നമ്മുടെ മിത്രവുമാണ് ശത്രുവുമാണ്. മിത്രവുമാണ് ശത്രുവുമാണ് പറഞ്ഞു. പിന്നെ മനസ്സിനെ ജയിച്ചാൽ സുഹൃത്താക്കാം. അഷ്ടാംഗയോഗം മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടി പറയുകയും ചെയ്യുന്നതാണ്. ചെയ്യാന്ന് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? മനസ്സിനെ കീഴടക്കാൻ, ശാന്തി നേടാൻ കൃഷ്ണാവബോധത്തിൽ ഭഗവത്ഗീത നമ്മള് അനുസരിക്കണം. പിന്നെ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികഞ്ഞ സംതൃപ്തനായ ഒരാളെ യോഗി എന്ന് പറയുന്നു. യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. എത്രയാണ് നമ്മൾ പറഞ്ഞതല്ലേ? 15 വരെ അല്ലേ എടുത്തത്? 15 വരെ. 15 വരെ. എങ്ങനെയുള്ള വ്യക്തിക്കാണ് കൃഷ്ണന്റെ പദം പോകാനായിട്ട് സാധിക്കുന്നത്? ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തിൽ വെച്ച് കൃഷ്ണപദം പോകുന്നു. ഇനി 16ാം തൊട്ട് നടക്കണം അല്ലേ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാത്യസ്നതസ്തു യോഗോസ്തി നാചൈകാന്തമനസ്നതഃ നചാതി അപ്പൊ അർജുനനോട് ഇനി പറയണം. അപ്പൊ ഇത്രയും നേരം മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാ പറഞ്ഞത് അല്ലെ? ഇനി ഭഗവാൻ അർജുനോട് എന്താ പറയണത്? അർജുന, മനസ്സിനെ മാത്രം നിയന്ത്രിച്ച പോരാ, പിന്നെന്ത് വേണം? ഇനി
അടുത്ത കാര്യങ്ങൾ പറയണം. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ആദ്യം പറഞ്ഞു മനസ്സിനെ നിയന്ത്രിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇനി പറയാണ് മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, എന്ത് വേണം? ഭക്ഷണത്തിന്റെ മുറക്കവും കൂടി നിയന്ത്രിക്കണം എന്ന് പറയണം. അപ്പൊ ഏറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും എന്താകാൻ സാധിക്കില്ല? യോഗി ആവാൻ കഴിയില്ല എന്നിവിടെ ഭഗവാൻ അർജുനനോട് പറയാണ്. യോഗിക്ക് ആവശ്യമായത് കർശനമായ ആഹാര നിയമവും കുറവായ നിദ്രയുമാണ്. അമിത ഭക്ഷണവും കൂടുതലായുള്ള ഉറക്കവും തമോ ഗുണത്തെ ഉണർത്തുന്നു. കൃഷ്ണനോട് അർപ്പിച്ച ജീവിതം മാത്രമേ യോഗ പരിപൂർണതയിലേക്ക് നയിക്കൂ. കാരണം എന്താണ് സംഭവിക്കുന്നത്? കുറെ ഉറങ്ങുന്നത് എന്തിലേക്ക് വരും? തമോ ഗുണത്തിന്റെ ലക്ഷണമാണ് എന്ത്? കുറെ ഉറങ്ങുന്നത്. ഇപ്പൊ എന്തെങ്കിലും വയ്യായ വന്നിട്ട് ഉറങ്ങണതല്ല, അല്ലെങ്കിൽ ക്ഷീണം കൊണ്ട് ഉറങ്ങണതല്ല പറയുന്നത്. അല്ലാതെ ഉറക്കം എന്താണ്? തമോ ഗുണത്തിന്റെ ലക്ഷണമാണ്. അപ്പൊ അതുകൊണ്ട് തമോ ഗുണത്തെ ഉറക്കാണ് ചെയ്യുന്നത്, ഉണർത്താണ് ചെയ്യുന്നത് കുറെ ഉറങ്ങുന്നത്. അതുപോലെ തന്നെ അമിതമായ ഭക്ഷണം നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ, അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണനോട് അർപ്പിച്ച ജീവിതം മാത്രമേ നമ്മൾ എന്തിലേക്ക് നയിക്കുന്നുള്ളൂ? യോഗ പരിപൂർണതയിലേക്ക് നയിക്കുന്നുള്ളൂ എന്നിവിടെ ഭഗവാൻ അർജുനന് ക്ലിയർ ആക്കി കൊടുക്കാണ്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. ഇപ്പൊ ആരാണോ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഈ കാര്യങ്ങളിൽ നിയന്ത്രണം പാലിക്കുന്നത് അവൻ എന്ത് സാധിക്കും? യോഗ പരിശീലനത്തിലൂടെ തന്നെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ദുഃഖങ്ങളും അകറ്റാനായിട്ട് സാധിക്കും. ഇപ്പോ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുക. അങ്ങനെ നിയന്ത്രിക്കുകയാണെങ്കിൽ യോഗ പരിശീലനത്തിലൂടെ തന്നെ എല്ലാ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് ഒരു വ്യക്തിക്ക് കഴിയും. അമിത ഭക്ഷണവും അമിതമായ ഉറക്കവും യോഗ പുരോഗതിക്ക് തടസ്സമാണ്. ഭക്തൻ കൃഷ്ണാർപ്പിതമായ ജീവിതത്തിലൂടെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കുന്നു. ശുദ്ധവും നിയന്ത്രിതവുമായ ജീവിതമാണ് യോഗയിലെ അടിസ്ഥാനം. അപ്പൊ യോഗയിലെ അടിസ്ഥാനമായിട്ടുള്ള കാര്യം എന്താണ്? നിയന്ത്രിതമായ ജീവിതം. ശുദ്ധമായിട്ടുള്ളതും നിയന്ത്രിതമായിട്ടുള്ള ജീവിതമാണ് ഒരു യോഗിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഭക്ഷണം നിയന്ത്രിക്കണം, ഉറക്കം നിയന്ത്രിക്കണം, അതുപോലെ തന്നെ ആഹാരം, നിദ്ര, വിഹാരം, പ്രവർത്തികൾ ഇതിലൊക്കെ നമുക്ക് എന്താവശ്യമാണ്? നിയന്ത്രണം ആവശ്യമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ആരാകാൻ സാധിക്കുള്ളൂ? യോഗിയാകാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ഭഗവാന് സമർപ്പിക്കുക. ഭഗവാന്റെ സമർപ്പണത്തിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുക. ഇന്ദ്രിയങ്ങള് ഭഗവാന് വേണ്ടി പ്രവർത്തിപ്പിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് ആരാകാൻ സാധിക്കുന്നത്? യോഗി ആവാനായിട്ട് സാധിക്കുന്നത്. യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠിതേ തിഷ്ഠതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗായുക്തൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ യോഗായുക്തൻ എന്ന് പറയുന്നത് ആരാണ്? യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുക. അതീന്ദ്രിയ അവസ്ഥയിൽ, അങ്ങനെ അതീന്ദ്രിയമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുക, ഭൗതികമായ ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞ് ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാം. അപ്പൊ യോഗ അനുഷ്ഠാനത്തിലൂടെ എന്ത് നിയന്ത്രിക്കാൻ സാധിക്കാണ്? മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കാണ്. മാത്രമല്ല ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞ് അതീന്ദ്രിയമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ആ യോഗായുക്തൻ എന്ന് പറഞ്ഞാൽ ആരാണ്? യോഗായുക്തൻ എന്ന് പറഞ്ഞാൽ യോഗാനുഷ്ഠാനം കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കാണ്? മാനസിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതീന്ദ്രിയ അവസ്ഥയിലാണ് അദ്ദേഹം സ്ഥിതി ചെയ്യുന്നത്. ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും അദ്ദേഹത്തിന് ഉണ്ടാകുന്നില്ല. അത്തരത്തിലുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ച് അതീന്ദ്രിയമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. സ്പീഡ് കൂടുന്നുണ്ടോ? അറിഞ്ഞോ? ഇല്ല ഇവിടെ ഒരു തികഞ്ഞ യോഗിയുടെ മനസ്സും ഇന്ദ്രിയങ്ങളും കൃഷ്ണപാദ സേവനത്തിൽ ഉറയ്ക്കുകയും
എല്ലാ പ്രവർത്തികളും ഭക്തി മാർഗത്തിലെ ദിവ്യ സേവയായി മാറുകയും ചെയ്യുന്നു. ഒരു തികഞ്ഞ യോഗിയുടെ എങ്ങനെയാ പറയുന്നത്, ഇന്ദ്രിയങ്ങളും മനസ്സും എന്തിനാണ് ഉറയ്ക്കുന്നത്? ഭഗവാന്റെ പാദസേവനത്തിനായിട്ട്, കൃഷ്ണന്റെ പാദസേവനത്തിൽ ഉറയ്ക്കുന്നു. മാത്രമല്ല ആ വ്യക്തി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും എങ്ങനെയാണ് വരുന്നത്? ഭക്തി മാർഗത്തിലെ ദിവ്യ സേവനമായിട്ട് മാറുന്നു. അപ്പൊ ഒരു യോഗിയെ കുറിച്ചാണ് പറയണല്ലേ. യോഗിയുടെ മനസ്സും ഇന്ദ്രിയങ്ങളും എപ്പോഴും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഭഗവാന്റെ സേവനം മാത്രമാണ് ആരുടെ ലക്ഷ്യം? ഒരു തികഞ്ഞ യോഗിയുടെ ലക്ഷ്യം. മാത്രമല്ല ആ വ്യക്തി ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും എങ്ങനെയാണ്? ഭഗവാനുള്ള സേവനമായിരിക്കും. ഭഗവാന്റെ സേവനത്തിനായിട്ടായിരിക്കും എല്ലാ പ്രവർത്തികളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ പ്രവർത്തികളും ഭഗവത് സേവനത്തിനായിട്ട്, ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കാണ്. പിന്നെന്താണ്? ഇന്ദ്രിയങ്ങളും എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? ഭഗവാന്റെ പാദസേവനത്തിനായിട്ട് ഉറക്കുകയാണ് അല്ലെങ്കിൽ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ആര്? ഒരു തികഞ്ഞ യോഗി. യഥാ ദീപോ നിവാതസ്ഥോ നേങ്കതേ സോപമാ സ്മൃത യോഗിനോ യത്ത ചിത്തസ്യ യുഞ്ചതോ യോഗമാത്മന. കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് മനസ്സിനെ നിയന്ത്രിച്ച യോഗി. അദ്ദേഹം നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളും. അപ്പോ എങ്ങനെയാണ് ഒരു യോഗിയെ കുറിച്ച് പറയാണ്? ആ യോഗി എങ്ങനെയായിരിക്കും പറയണത്? കാറ്റു തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെ. ഒരു ദീപം കത്തിച്ച് വെച്ചിട്ട് കാറ്റില്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ എന്താണത്? അത് ചാഞ്ചല്യമില്ലാതെ അത് കത്തിക്കൊണ്ടേയിരിക്കും. അതേപോലെയാണ് ആര്? ഈ ഒരു യോഗി എന്ന് പറയുന്നത്. എങ്ങനെയുള്ള യോഗി? നിരന്തരം അതീന്ദ്രിയ സത്തയിൽ ധ്യാനമുറപ്പിച്ച് അക്ഷുബ്ധനായി നിലകൊള്ളുന്ന യോഗി എന്ന് പറയുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാനെ മാത്രം ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യോഗി എങ്ങനെയായിരിക്കും? കാറ്റ് തട്ടാത്ത ഒരിടത്ത് വെച്ച ചാഞ്ചല്യമില്ലാത്ത ദീപനാളം പോലെയാണ് ആ മനസ്സിനെ നിയന്ത്രിച്ച യോഗി എന്നിവിടെ പറയാണ്. യഥാർത്ഥ കൃഷ്ണഭക്തൻ കാറ്റില്ലാത്ത സ്ഥലത്തെ ദീപം പോലെ അചഞ്ചലനായി ധ്യാനത്തിൽ നിൽക്കും. അപ്പൊ യഥാർത്ഥത്തിലുള്ള കൃഷ്ണഭക്തൻ എങ്ങനെയായിരിക്കും? കാറ്റില്ലാത്ത സ്ഥലത്തുള്ള ദീപം പോലെ അചഞ്ചലനായിട്ട് ആ ധ്യാനത്തില് നിലനിൽക്കുന്നതായിരിക്കും ആര്? യഥാർത്ഥത്തിലുള്ള ആ കൃഷ്ണഭക്തൻ. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗ സേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമാത്യന്തികം യത്തത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി യത്ര ന ചൈവായം സ്ഥിതാ ചലതി തത്വതഃ യം ലബ്ധാ ചാപരം ലാഭം മന്യതേ നാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ തം വിദ്യാ ദുഃഖ സംയോഗം വിയോഗം സുയോഗ സംചിതം. എന്താ പറഞ്ഞത്? സമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കും. അപ്പൊ സമാധി എന്ന പരിപൂർണ അവസ്ഥ, സമാധി എന്ന് പറയുന്നത് നമുക്ക് ഓർമ്മയുണ്ടോ? അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഓർമ്മയില്ലേ അഷ്ടാംഗ യോഗയുടെ 8 പടവുകൾ ഏതൊക്കെയാണെന്ന്? ഓർമ്മയുണ്ടോ? ഏതൊക്കെയാണ്? യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ അല്ലെ? ലാസ്റ്റ് ആണ് സമാധി. സമാധിയിൽ എത്തുമ്പോ എങ്ങനെയായിരിക്കും? നമുക്ക് കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നമ്മൾ ചുറ്റും ആരെ മാത്രമേ കാണുള്ളൂ? ഭഗവാനെ മാത്രം കാണുന്ന ഒരവസ്ഥ. അതാണ് സമാധി. പരമാനന്ദത്തിൽ എത്തുന്ന ഒരവസ്ഥ. അതാണ് സമാധി എന്ന് പറയുന്നത്. സമാധി എന്ന പരിപൂർണ അവസ്ഥയിൽ മനസ്സ് യോഗാനുഷ്ഠാനം മൂലം ഭൗതികങ്ങളായ മനോവൃത്തികളിൽ നിന്നും തികച്ചും പിന്മാറിയിരിക്കുക. അപ്പൊ ആ സമാധിയിൽ എത്തുമ്പോഴേക്ക് എങ്ങനെയായിട്ടുണ്ടാവും? നമ്മള് ഭൗതികമായിട്ടുള്ള എല്ലാ അവസ്ഥകളിൽ നിന്നും പിന്മാറിത്തിരിക്കും. നിർമ്മലമായ മനസ്സുകൊണ്ട് സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള ഒരു കഴിവ് ഈ പൂർണ്ണാവസ്ഥയിൽ സ്വാഭാവികമാണ്. അപ്പൊ ആ അവസ്ഥയിൽ നമുക്ക് എങ്ങനെയായിരിക്കും? ആത്മാവില് പരമാനന്ദം കൊള്ളാനുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടാകും. ആനന്ദഭരിതമായ ആ നിലയിൽ അളവറ്റ അതീന്ദ്രിയ സുഖമാണ് ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുക. ആ ഒരു അവസ്ഥയില്
എന്താ കിട്ടുന്നത്? അളവറ്റ ഇന്ദ്രിയ സുഖം, അതീന്ദ്രിയമായിട്ടുള്ള സുഖം അനുഭവപ്പെടാനായിട്ട് സാധിക്കും. ഇതിലെത്തിയാൽ പിന്നെ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടി വരില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും എന്ത് വരില്ല? സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടതായിട്ട് വരില്ല. ഇതിലും വലിയൊരു നേട്ടമില്ലെന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. മാത്രമല്ല ഇതിനേക്കാളും വലുതായിട്ട് ഒന്നും നേടാനില്ല എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാവുകയില്ല. ഭൗതികമായുള്ള ബന്ധനത്തിൽ നിന്നുളവാകുന്ന സർവക്ലേശങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ മോചനമാണിത്. അപ്പൊ ഭൗതികമായിട്ടുള്ള ആ ബന്ധനത്തിൽ നിന്നുള്ള സർവക്ലേശങ്ങളിൽ നിന്നുള്ളൊരു മോചനമാണ് ഈ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? സമാധിയെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ? സമാധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് എന്താ പറയുന്നത്? സമാധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു, കണ്ണടച്ചാലും കണ്ണു തുറന്നാലും നമുക്ക് ചുറ്റും ആരെ മാത്രം കാണാണ്? ഭഗവാനെ മാത്രം കാണുന്ന ഒരു അവസ്ഥ. അപ്പൊ ഭൗതികമായിട്ടുള്ളതിനെല്ലാത്തിനും നമ്മൾ പിന്മാറിയിട്ടുണ്ടായിരിക്കും ആ ഒരു അവസ്ഥയില്. മാത്രമല്ല നമ്മൾ വേറെ എങ്ങനെയാണ് പറഞ്ഞത്? മനസ്സുകൊണ്ട് സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ ആനന്ദം കൊള്ളാനുള്ള ഒരു കഴിവും ഏതവസ്ഥയിൽ ഉണ്ടാവും? ഈ സമാധി അവസ്ഥയിൽ സ്വാഭാവികമായിട്ടുണ്ടാകും. പിന്നെ അതീന്ദ്രിയമായ സുഖം അനുഭവിക്കാനായിട്ടും സാധിക്കും. ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവില്ല? വ്യതിചലനം ഉണ്ടാകുന്നില്ല. ഇതിനേക്കാളൊരു നേട്ടം വരാനില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. പിന്നെ മാത്രമല്ല ഏതൊരു ആപത്ഘട്ടത്തിലും ഒരാൾ ക്ഷുബ്ധനാവുകയില്ല. ഭൗതികമായുള്ള ബന്ധനത്തിൽ നിന്നുളവാകുന്ന സർവക്ലേശങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ മോചനമാണ് ഈ അവസ്ഥയിൽ കിട്ടുന്നത്. കർശനമായി ഭക്തിയോഗത്തിൽ നിലകൊള്ളുന്ന ഒരാൾ ആകസ്മിക വ്യാധികൾക്കും ദുഃഖങ്ങൾക്കും ഇടയിൽ അചഞ്ചലനായി കർത്തവ്യങ്ങളിൽ ഒട്ടും വ്യതിചലിക്കാതെ യോഗത്തിന്റെ പരിപൂർണതയിൽ എത്തുന്നു. ഇപ്പോ ഭക്തിയോഗത്തിൽ നിലകൊള്ളുന്ന ഒരു വ്യക്തി കർശനമായിട്ട് ആകസ്മിക വ്യാധികൾക്കും ദുഃഖങ്ങൾക്കും ഇടയിൽ അചഞ്ചലനായിട്ട് കർത്തവ്യങ്ങളിൽ ഒട്ടും വ്യതിചലിക്കാതെ യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താനായിട്ട് സാധിക്കും. എങ്ങനെയുള്ള വ്യക്തിക്കാണ്? ഭക്തിയോഗത്തിൽ നിലകൊള്ളുന്ന ഒരു വ്യക്തിക്ക് ആകസ്മികമായിട്ടുള്ള വ്യാധികൾക്കും ദുഃഖങ്ങൾക്കും ഇടയിൽ അചഞ്ചലനായിട്ട് നമ്മൾ ചെയ്യേണ്ട കർത്തവ്യങ്ങളിൽ ഒട്ടും വ്യതിചലിക്കാതെ യോഗത്തിന്റെ പരിപൂർണതയിൽ എത്താനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അടുത്തത് നിശ്ചയേന യോക്തവ്യോ യോഗോ നിർഭിന്ന ചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമാം സ്ത്യക്ത്വാ സർവാനശേഷതഃ മനസൈവേന്ദ്രിയ ഗ്രാമം വിനേയമ്യ സമന്തതഃ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടുവാൻ. വഴി മാറുകയും വരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കുകയും വേണം. ഇനി എങ്ങനെയാണ് നമ്മൾ യോഗ പരിശീലനത്തിൽ ഏർപ്പെടേണ്ടതെന്ന് പറയണം. എങ്ങനെയായിരിക്കണം? സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? യോഗ പരിശീലനത്തിൽ ഏർപ്പെടാനായിട്ട്. പിന്നെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഭൗതികമായ ആഗ്രഹങ്ങള് ഒന്നുമില്ലാതെ എന്ത് വേണം? ഉപേക്ഷിക്കുകയും വേണം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും വേണം. നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കണം. മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കണം. മനസ്സിൽ തോന്നിയിട്ടുള്ള ആഗ്രഹങ്ങൾ ഒന്നുപോലും ഇല്ലാതെ ഉപേക്ഷിക്കണം. പിന്നെന്താ പറയുന്നത്? സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം എന്ത് ചെയ്യാനായിട്ട്? യോഗ പരിശീലനത്തില് ഏർപ്പെടാനും. സ്ഥിരതയും ഭക്തിയോഗത്തിൽ പ്രധാനമാണ്. ഇങ്ങനെ പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ഭഗവാന്റെ സഹായം നിശ്ചയമായി ലഭിക്കും. എന്താവശ്യമാണ് ഇവിടെ? ഭക്തിയോഗത്തിൽ ഏറ്റവും അത്യാവശ്യമാണ് ഉത്സാഹവും അതുപോലെ തന്നെ സ്ഥിരതയും അത്യാവശ്യമാണ്. ഇത് പ്രവർത്തനങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുകയാണെങ്കിൽ അയാൾക്ക് എന്ത് കിട്ടും? ഭഗവാന്റെ സഹായം നിശ്ചയമായിട്ടും ആ വ്യക്തിക്ക് ലഭിക്കും. അതായത് നമ്മളെ ഭക്തിരസാമൃതം നിങ്ങൾ ലെവൽ പഠിക്കുന്ന പുസ്തകമാണ്. അതിൽ പറയുന്നതാണ് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തന സംഗത്യാഗ സതോ വൃത്തേ
സതേവൃത്തെ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങള്. അത് നമുക്ക് എന്താണ്, നമുക്ക് ആവശ്യമാണത്. അതെന്ന് പറഞ്ഞ ഉത്സാഹവും സ്ഥിരയും. ഭക്തിയോഗത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് എന്ത്? ഉത്സാഹവും സ്ഥിരതയും എന്ന് പറയുന്നത്. ശനൈരൂപരമേ പുത്യാ ധൃതി ഗൃഹീതയ ആത്മസംസ്ഥാമന പാർത്ഥനാകിം ചാതപി ചിന്തയേത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്തോടെ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ. അതായത് ക്രമേണ നമ്മൾ എന്ത് ചെയ്യണം? പടിപടിയായിട്ട് വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. അപ്പൊ നമ്മൾ പതുക്കെ എന്ത് ചെയ്യണം? ബുദ്ധിയുടെ സഹായം കൊണ്ട് സമാധിസ്ഥനാകുക, മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? ബുദ്ധിയുടെ സഹായത്താൽ നമ്മള് സമാധിസ്ഥനാകണം. മനസ്സിനെ എന്ത് ചെയ്യണം? ആത്മാവിൽ ഉറപ്പിക്കണം. വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല, മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കണം. അതായത് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് നമ്മൾ പതുക്കെ പിന്തിരിക്കുക. അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. ഇന്ദ്രിയങ്ങൾ കൃഷ്ണ സേവനത്തിന് വേണ്ടി സമർപ്പിക്കുന്നതാണ് യഥാർത്ഥ കൃഷ്ണാവബോധവും യോഗത്തിന്റെ ഉന്നതാവസ്ഥയും. അപ്പൊ യഥാർത്ഥത്തില് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷ്ണാവബോധം എന്ന് വെച്ചാല് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടുക. അതായത് ഇന്ദ്രിയങ്ങൾ കൃഷ്ണന് വേണ്ടി സമർപ്പിക്കുക, അല്ലെ? അപ്പൊ കൃഷ്ണാവബോധം വെച്ചാൽ നമ്മുടെ അവബോധം എപ്പോഴും ആരായിരിക്കും? ഭഗവാനായിരിക്കും. ചെയ്യുമ്പോഴും നമ്മൾ എന്തൊക്കെ ചെയ്യുമ്പോഴും, എന്ത് ചിന്തിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും, നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും, ഏതൊരു സമയത്ത് നമുക്ക് ആരെ കുറിച്ച് മാത്രം ചിന്തിക്കാൻ സാധിക്കുക? ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കാനായിട്ട് സാധിക്കുക. ഭഗവാന്റെ സേവനത്തിന് വേണ്ടി മാത്രം നമ്മൾ പ്രവർത്തിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തില് യഥാർത്ഥ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് കൃഷ്ണന് വേണ്ടി സേവനം സമർപ്പിക്കുക. അതുപോലെ അതാണ് എന്ത്? യോഗത്തിന്റെ ഉന്നതമായ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഏതൊരു സമയവും ഭഗവാന് വേണ്ടി മാത്രം ചിന്തിക്കുക, ഭഗവാന്റെ സേവനത്തിന് മാത്രം നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ പ്രവർത്തിക്കുക. നമ്മൾ വേറെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സന്തോഷം നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല, നമ്മൾ അത് ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക. അതാണ് യോഗത്തിന്റെ ഉന്നതമായ അവസ്ഥ എന്ന് പറയുന്നതും യഥാർത്ഥത്തിലുള്ള കൃഷ്ണാവബോധം എന്ന് പറയുന്നതും അതിനെയാണ് പറയുന്നത്. യഥോ യഥോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമേത ആത്മന്യേവാവശം നയേത്. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം. പിന്നെന്താ പറയുന്നത് ഇവിടെ? സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ്. നമ്മുടെ സ്വഭാവം കൊണ്ട് മനസ്സിന്റെ പ്രത്യേകത എന്താണ്? അത് ചപലവുമാണ്, ചഞ്ചലവുമാണ്. അത് എന്ത് ചെയ്യാം? എവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞു നടക്കാം. അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ എന്ത് ചെയ്യണം? ആത്മാവിന് അധീനനാക്കിക്കൊള്ളണം. അതിനെ ആത്മാവിന് അധീനനാക്കിക്കൊള്ളണം. അപ്പൊ സ്വഭാവം കൊണ്ട് അത് ചഞ്ചലവുമാണ്, ചപലവുമാണ്. അപ്പൊ ഏത് സമയവും എവിടേക്കും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതാണ് എന്ത്? മനസ്സെന്ന് പറയുന്നത്. അതിനെ പിടിച്ചിട്ട് എന്ത് ചെയ്യണം? ആത്മാവിന് അധീനനാക്കി കൊള്ളണം എന്നാണ് പറയുന്നത്. അപ്പൊ സ്വഭാവേന ചഞ്ചലവും ചപലവുമാണ് എന്ത്? മനസ്സ്. അത് എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പൊ അവിടെ നിന്നെല്ലാം അതിനെ പിൻവലിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിന് അധീനനാക്കിയിട്ട് കൊള്ളണം. മനസ്സിനെ കീഴടക്കി ഇന്ദ്രിയങ്ങൾ കൃഷ്ണാവസേവനത്തിന് ഉപയോഗിക്കുന്നവനാണ് യോഗയുടെ പരമമായ ലക്ഷ്യം. അപ്പൊ യോഗയുടെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? മനസ്സിനെ കീഴടക്കിയിട്ട് ഇന്ദ്രിയങ്ങൾ കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കുക. അതാണ് യോഗയുടെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത്. മനസ്സിനെ കീഴടക്കി ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. അതാണ് യോഗയുടെ പരമമായ ലക്ഷ്യം. പ്രശാന്ത മനസം ഹേന്യം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതാമ കൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയാനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനാണ്. അപ്പോ
മനസ്സുറപ്പിച്ച യോഗി എങ്ങനെയാണ് അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തും. ആരിലും മനസ്സുറപ്പിക്കുക? ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ചിട്ടുള്ള യോഗി എവിടേക്ക് എത്താൻ സാധിക്കും? അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്താനായിട്ട് സാധിക്കും. പിന്നെ അയാൾ എങ്ങനെയായിരിക്കും? അപ്പൊ അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എന്തായിരിക്കും? അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഏത് അവസ്ഥയിലായിരിക്കും? അതീതനാണ്. രജോ ഗുണത്തിന് അതീതനാണെന്ന് പറഞ്ഞാൽ എവിടെ എത്തിയിട്ടുണ്ടാവും? പരമപദം. പരമപദം എത്തിയിട്ടുണ്ടാവോ? പ്രതികരണങ്ങൾ, പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങൾ സാത്വിക ഗുണത്തിനും വിശുദ്ധമായ സാത്വിക ഗുണത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ടാവും. നമ്മൾ രണ്ടിലേതെങ്കിലും ഒരെണ്ണത്തിലെത്താം അല്ലെ? ഒന്നില്ലെങ്കിൽ സത്വഗുണത്തിലെത്താം, അതല്ലെങ്കിൽ വിശുദ്ധ സത്വത്തിലേക്ക് എത്താം. വിശുദ്ധ സത്വത്തിലേക്ക് എത്തുന്നു. അപ്പൊ എന്ന് പറഞ്ഞാൽ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠിലെത്താം, അതായത് വിശുദ്ധ സത്യത്തിലേക്ക് ഉയരാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അയാൾക്ക് രജോ ഗുണത്തിന് അതീതനായി തീരാനായിട്ട് സാധിക്കും. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവ്വ കർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തരുമാണ്. അത് മാത്രമല്ല അയാൾക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? എന്താണ് അയാൾക്ക് ഭഗവാനുമായിട്ട് ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കാനായിട്ടും ആ വ്യക്തിക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായിരിക്കും ഈ ഒരു തരത്തിലുള്ള വ്യക്തികൾ എന്ന് പറയുന്നത്. മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തും. മാത്രമല്ല ആ വ്യക്തി അപ്പൊ എങ്ങനെയായിരിക്കും? പരമാനന്ദ കാഷ്ഠയിലെത്തി കഴിഞ്ഞാൽ രജോ ഗുണത്തിന് അതീതനായിരിക്കും ആ വ്യക്തി. പിന്നെന്താണ്? ഭഗവാനുമായിട്ട് ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ പൂർവ്വ കർമ്മങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് മുക്തനുമായിരിക്കും ആ വ്യക്തി. കാരണം ഭഗവാനും താനും തമ്മിൽ ഗുണത്തിൽ ഒന്നാണെന്നുള്ളത് ആർക്ക് മനസ്സിലാകും? ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാകും. ഗുണത്തിൽ ഒന്നാണ്, അളവിലാണ് വ്യത്യാസം എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും മുക്തനുമായിരിക്കും ആ ഒരു വ്യക്തി. ഭഗവാനിൽ മനസ്സ് ലയിപ്പിച്ച് ഭൗതിക ഗുണങ്ങൾ അകറ്റിയതിനെ ബ്രഹ്മഭൂതം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനിൽ മനസ്സ് ലയിപ്പിച്ച് എന്നകറ്റാണ്? ഭൗതികമായ ഗുണങ്ങൾ അകറ്റുന്നതിന് നമുക്ക് എന്ത് പറയാം? ബ്രഹ്മഭൂതം എന്ന് പറയാം. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശം അത്യന്തം സുഖമശ്നുതേ. പരമപുരുഷനോട് ബന്ധപ്പെട്ട തന്റെ മൂലസ്വരൂപം അറിയുക എന്താണ് ആത്മസാക്ഷാത്കാരം? അതല്ലല്ലോ അല്ലെ, വായിക്കാം. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? യുജ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശ അത്യന്തം സുഖമശ്നുതേ. അപ്പൊ അപ്രകാരം നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗി, ആ യോഗി എങ്ങനെയാണ്? നിയന്ത്രിതാത്മാവാണ്. ഇപ്പൊ സദാ യോഗാനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നത അവസ്ഥയിൽ എത്തുന്നു. ഇപ്പൊ സദാ യോഗാനിഷ്ഠനായിട്ട് നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗി യോഗാനിഷ്ഠനായിട്ട് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടിയതിനു ശേഷം ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന അവിടേക്ക് തന്നെ പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിൽ എത്തിച്ചേരും. ഭഗവാന്റെ അതീന്ദ്രിയ സേവനം അതെവിടെയാണ്? പരമാനന്ദത്തിന്റെ അത്യുന്നത മേഖല. അവിടേക്ക് എത്തിച്ചേരാനുള്ള അവസ്ഥ ആർക്ക് കൈവരികയാണ് ചെയ്യുന്നത്? നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗിയെ. പരമപുരുഷന്റെ ഭാഗമായ ജീവാത്മാവ് ഭഗവാനോട് ഭക്തിയോടെ സേവനം ചെയ്യുമ്പോഴാണ് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത്. പരമപുരുഷനുമായുള്ള ഈ ദിവ്യമായ സമ്പർക്കത്തെ ബ്രഹ്മസ്പർശം ബ്രഹ്മസംസ്പർശം എന്ന് പറയുന്നു. ബ്രഹ്മസ്പർശം എന്നല്ല, ബ്രഹ്മസംസ്പർശം എന്ന് പറയുന്നു. അപ്പൊ പരമപുരുഷനോടുള്ള ദിവ്യമായ ഈ സമ്പർക്കത്തെയാണ് ബ്രഹ്മസംസ്പർശം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ പറയുന്നത് പരമപുരുഷന്റെ ഭാഗമായ ജീവാത്മാവ് ഭഗവാനോട് ഭക്തിയോടെ സേവനം ചെയ്യുമ്പോഴാണ് ആത്മസാക്ഷാത്കാരം സംഭവിക്കുന്നത്. അപ്പൊ
ഭഗവാന്റെ ഭാഗമായിട്ടുള്ള ജീവാത്മാവ് ഭഗവാനോട് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോഴാണ് എന്ത് സാധിക്കുന്നത്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. പരമപുരുഷനുമായുള്ള ഈ ദിവ്യമായ സമ്പർക്കത്തെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മ സംസ്പർശം എന്ന് പറയുന്നത്. അപ്പൊ ജീവാത്മാവ് ഭക്തിയോടെ ഭഗവത് സേവനം ചെയ്യുമ്പോഴാണ് ആത്മസാക്ഷാത്കാരം സാധിക്കുന്നത്. ഭഗവാനുമായിട്ടുള്ള ദിവ്യമായ സമ്പർക്കത്തെ എന്ന് പറയാം? ബ്രഹ്മ സംസ്പർശം എന്ന് പറയാനായിട്ട് സാധിക്കും. ഭൂതസ്ഥാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിൽ കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചാൽ ആ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അപ്പൊ ഒരു യഥാർത്ഥ യോഗി എന്താ സാധിക്കുന്നത്? എല്ലാ ജീവികളിലും എന്നെ കാണാനായിട്ട് ആർക്ക് സാധിക്കും? ഒരു യഥാർത്ഥ യോഗിക്ക് സാധിക്കും. കാരണം ആ യോഗിക്ക് എന്താണ്? കണ്ണടച്ചാലും കണ്ണു തുറന്നാലും ആരെ മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ? ഭഗവാനെ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ സർവ്വജീവികളിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. എല്ലാവരിലും ആരുണ്ട്? പരമാത്മ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ യോഗിക്ക് എല്ലാവരിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. സർവ്വജീവികളിലെയും ജീവികളെ ഭഗവാനിലും കാണാനും ഭഗവാനെ എല്ലാ ജീവികളിലും കാണാനായിട്ട് ഒരു യഥാർത്ഥ യോഗിക്ക് സാധിക്കും. എന്നിരുന്നാലും ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ ഭഗവാനെ എവിടെയും കണ്ടെത്തും. ആ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വ്യക്തിക്ക് എവിടെയും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ കണ്ടെത്താനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധമുള്ള യോഗിക്ക് എല്ലാ ഹൃദയങ്ങളിലും നിഷ്പക്ഷമായി പാർക്കുന്ന പരമാത്മാവായ ഭഗകൃഷ്ണനെ കാണാൻ കഴിയുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു യോഗിക്ക് എന്ത് സാധിക്കാണ്? പരമാത്മാവിനെ, എല്ലാവരുടെ ഹൃദയത്തിലുള്ള പരമാത്മാവിനെ കാണാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. കൂടുതൽ എടുക്കട്ടെ? കുറച്ചും കൂടി എടുക്കണോ? എടുത്തോളൂ മാതാജി. കുറച്ചുകൂടി എടുത്തോളൂ മാതാജി. സമയമുണ്ടല്ലോ മാതാജി. ആ സമയം നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ, ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? എടുത്തോളൂ മാതാജി, എടുത്തോളൂ. യോ മാം പശ്യതി സർവത്ര സർവചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നവനായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പൊ ഇനി പറയുന്നത് എന്താണ് ഭഗവാൻ? എവിടെയും ഞാൻ കുടികൊള്ളുന്നതായിട്ടും എല്ലാവിടും ഞാൻ കുടികൊള്ളുന്നതായിട്ടും എല്ലാം എന്നിൽ അടങ്ങുന്നതായിട്ടും കാണുന്നവൻ, എല്ലാവിടും ഞാനുണ്ട്, എല്ലാതും എന്നിലാണ് അടങ്ങുന്നത് എന്ന് മനസ്സിലാക്കുന്നവൻ ഒരിക്കലും ഞാനും നഷ്ടപ്പെടുന്നില്ല, എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല. അതായത് ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ആ വ്യക്തിക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല, ഭഗവാന് ആ വ്യക്തിയും നഷ്ടപ്പെടുന്നില്ല എന്നൂടെ ഭഗവാൻ പറയാണ്. കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തൻ കൃഷ്ണനെ എല്ലായിടത്തും ദർശിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? ഒരു ഭക്തൻ എല്ലാവരിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനെ കുറിച്ച് അറിയുന്ന ഒരു പണ്ഡിതൻ എല്ലാവരിലും സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. ചണ്ടാലനായാലും ബ്രാഹ്മണനായാലും ആനയായാലും എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? എല്ലാവരിലും ആരുണ്ട്? ഭഗവാനുണ്ട്. പരമാത്മാ രൂപത്തില് ഭഗവാൻ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാവരിലും ആരെ കാണാൻ സാധിക്കും? ഭഗവാനെ കാണാനായിട്ട് കൃഷ്ണനുള്ള ഒരു വ്യക്തിക്ക്, ഭക്തന് സാധിക്കും. ഭഗവത് ദർശനം ഭക്തൻ ഒരു നിമിഷത്തേക്ക് പോലും നഷ്ടപ്പെടുന്നില്ല. കാരണം ഭക്തൻ ഹൃദയത്തിൽ പരമാത്മാ സ്വരൂപേണ ഭഗവാനെ ദർശിക്കുന്നു. അപ്പൊ ഒരിക്കലും ഭക്തന് ആരുടെ ദർശനം നഷ്ടപ്പെടുന്നില്ല? ഒരു ഭക്തന് ഭഗവാന്റെ ദർശനം നഷ്ടപ്പെടുന്നില്ല. കാരണം എന്താണ്? ഭക്തന്റെ ഹൃദയത്തില് പരമാത്മാ രൂപേണ ഭഗവാനെ ദർശിക്കാനായിട്ട് ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും ഒരു ഭക്തന് ഒരു നിമിഷത്തേക്ക് പോലും ആര് നഷ്ടപ്പെടുന്നില്ല? ഭഗവാൻ ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. ഭക്തൻ ഒരിക്കലും, അതുകൊണ്ട് എപ്പോഴും എന്താണ് പറയാ,
ഭഗവാനെ കാണാൻ ആർക്ക് സാധിക്കും? ഭക്തന് സാധിക്കും. നമ്മള് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് അല്ലെ, പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്താ സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമ സുന്ദരമചിന്ത ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി എന്താ പറയണത്? ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്തരുടെ ഹൃദയത്തിലാണ് ആരിയിരിക്കുന്നത്? ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാൻ വാഴുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാൻ എവിടെ ഉണ്ടാവുക? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ വാഴുന്നത്. ആ ഭഗവാനെ അതുകൊണ്ട് ഒരിക്കലും ഭക്തന്മാർക്ക് നഷ്ടപ്പെടുന്നില്ല. സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതാഃ സർവഥാ വർത്തമാനോപി സായോഗി മയി വർത്തത്തെ. ഞാനും പരമാത്മാവും ഒന്നു തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് ആ ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏതു സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പോ ഭഗവാന്റെ അംശമാണ് എല്ലാവരും. അത് യോഗിക്ക് മനസ്സിലാക്കാൻ സാധിക്കാണ്. ഭഗവാനും പരമാത്മാവും ഞാനും ഒന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്? ആ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും ആരിൽ ജീവിക്കാണ്? ഭഗവാനിൽ തന്നെ ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുകയാണ് ആര്? യോഗി. കാരണം എന്തറിയാൻ സാധിക്കും? പരമാത്മാവും ഞാനും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്ന യോഗി ഏത് സന്ദർഭത്തിലും ഭഗവാനിൽ തന്നെ ജീവിക്കുന്നു എന്നിവിടെ പറയണം. യോഗചര്യയിലെ പരമാവസ്ഥയായ കൃഷ്ണാവബോധത്തിൽ ഭക്തൻ കൃഷ്ണനെ ഹൃദയത്തിൽ സ്പർശിക്കുകയും എല്ലായിടത്തും അവന്റെ സാന്നിധ്യം അനുഭവിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ യോഗചര്യയില് പരമാവസ്ഥയായിട്ടുള്ള കൃഷ്ണാവബോധത്തില് അല്ലെങ്കിൽ സമാധി അവസ്ഥയിൽ എന്താ പറയുന്നത്? ഒരു ഭക്തന് ഭഗവാനെ എവിടെയും ദർശിക്കാനായിട്ട് സാധിക്കും, ഹൃദയത്തിൽ ദർശിക്കാനായിട്ട് സാധിക്കും. എല്ലായിടത്തും ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാനും ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. ഒരു ഭക്തന് ഭഗവാനെ എല്ലായിടവും ദർശിക്കാനും അതുപോലെ തന്നെ ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ടും ഒരു ഭക്തന് സാധിക്കും. എങ്ങനെയുള്ള ഒരു ഭക്തന്? ആ പരമകാഷ്ഠയിൽ എത്തിയിട്ടുള്ള ഒരു ഭക്തന്, കൃഷ്ണാവബോധത്തിൽ അല്ലെങ്കിൽ യോഗാചര്യയുടെ ആ പരമകാഷ്ഠയിൽ എത്തിയിട്ടുള്ള ഒരു ഭക്തന്, കാരണം ആ ഭക്തന്റെ ഹൃദയത്തിലാണ് ആരിയിരിക്കുന്നത്? ഭഗവാൻ ഇരിക്കുന്നത്. ഒരു നമ്മൾ 10 നിമിഷം പോലും ഭഗവാനെ മറക്കാനായിട്ട് ആ ഭക്തന് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു ഭക്തന് ഭഗവാന്റെ സാന്നിധ്യം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. ആത്മഭൗമ്യേന സർവത്ര സമം പശ്യതി യോർജുന സുഖം വാ യതി വാ ദുഃഖം സായോഗി പരമോ മതഃ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശ്യനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി. അപ്പൊ എല്ലാ ജീവികളെയും എന്താ പറഞ്ഞ എല്ലാ തരത്തിലുള്ള ജീവികളെയും അവരുടെ സുഖത്തിലായാലും ദുഃഖത്തിലായാലും തന്നോട് സദൃശ്യനായി കണ്ടുകൊണ്ട്, ഇപ്പൊ ഏതൊരു ഏത് ജീവിയായാലും അതിന്റെ സുഖമായാലും ദുഃഖമായാലും അതിനെങ്ങനെയാ കാണുന്നത്? തന്നോട് സദൃശ്യനായിട്ടാണ് കാണുന്നത്. സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമനായ യോഗി എന്ന് പറയുന്നത്. അതായത് ഒരു ജീവിക്ക് ദുഃഖം വരുമ്പോ ആ ജീവിക്ക് ദുഃഖം വന്നു, എനിക്ക് പ്രോബ്ലം ഇല്ലാന്ന് ചിന്തിക്കാതെ എന്താണ് ചിന്തിക്കുന്നത്? ആ ഒരു ജീവിക്ക് ദുഃഖം വന്നാലും സുഖം വന്നാലും തന്റെ പ്രോബ്ലം ആയിട്ടാണ് ആരെടുക്കുന്നത്? ഒരു ഉത്തമനായ യോഗി എടുക്കുന്നത്. ആ വ്യക്തിക്ക് വരുന്ന അല്ലെങ്കിൽ ആ ഒരു ജീവിക്ക് വരുന്ന, ജീവാത്മാവിന് വരുന്ന ദുഃഖം തന്റെ ദുഃഖമായിട്ട് കാണാണ് ആര്? ഒരു ഉത്തമനായിട്ടുള്ള യോഗി. സുഖം വന്നാലും ദുഃഖം വന്നാലും അത് താനുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിക്കാണ്. അങ്ങനെയാണ് ആര് കാണുന്നത്? ഒരു ഉത്തമനായിട്ടുള്ള ഒരു യോഗി കാണുന്നത്. കൃഷ്ണാവബോധമുള്ള ഉത്തമ യോഗി സ്വന്തം ആനന്ദം മാത്രമല്ല മറ്റു ജീവാത്മാക്കളുടെയും ഉദ്ധാരണത്തിനായി പരിശ്രമിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനാണ്. അപ്പൊ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനാണ് ആര്? ഏറ്റവും ഉത്തമനായിട്ടുള്ള യോഗി. കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനാണ്. കാരണം മറ്റുള്ള ജീവാത്മാക്കളുടെയും ഉദ്ധാരണത്തിനായി പരിശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാവർക്കും എന്തിനെത്തിക്കാനാണ് നോക്കുന്നത്? സാക്ഷാത്കാരം എത്തിക്കാനായിട്ടാണ് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ് എന്ത്? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് ജീവാത്മാവിനെ സഹായിക്കുക, തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കുക. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനാണ് അത് അല്ലെ. ആ പ്രവർത്തകനാണ് ആര്? ഉത്തമനായിട്ടുള്ള യോഗി എന്ന് നമുക്ക് പറയാം.
അർജുന ഉവാച. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ അടുത്തത് എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച യോയം യോഗസ്തയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാസ്ഥിതം സ്ഥിരാം. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമാണെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു. അപ്പൊ അർജുനൻ എന്താ പറയണത്? അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അത് എനിക്ക് താങ്ങാവുന്നതല്ല, അത് മാത്രമല്ല അത് പ്രായോഗികമല്ല, അപ്രായോഗികമാണെന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്. അർജുനനെ പോലെയുള്ള മഹാനും യോഗാ പദ്ധതി പ്രായോഗികമല്ലെന്ന് നിരാകരിച്ചതുപോലുള്ള ഈ കലിയുഗത്തിൽ സാധാരണ ജനങ്ങൾക്കും ധ്യാനയോഗം അനുഷ്ഠിക്കലാണ് ഏറ്റവും ദുഷ്കരം. ഇപ്പൊ അർജുനനെ പോലെയുള്ള മഹാനും യോഗാ പദ്ധതി പ്രായോഗികമല്ലെന്ന് നിരാകരിച്ചതുപോലെ ഈ കലിയുഗത്തിൽ സാധാരണ ജനങ്ങൾക്കും ധ്യാനയോഗം അനുഷ്ഠിക്കലാണ് ഏറ്റവും ദുഷ്കരം. അപ്പൊ അർജുനൻ എന്താ പറഞ്ഞൂടെ? ഇത് ഭയങ്കര പാടാണെന്ന് പറയാണ് അല്ലെ, ഇത്തരത്തിലുള്ള യോഗാ പദ്ധതികള് ബുദ്ധിമുട്ടാണെന്നാണ് അർജുനൻ പറയുന്നത്. അർജുനനെ പോലെ മഹാനും യോഗാ പദ്ധതി പ്രായോഗികമല്ലെന്ന് നിരാകരിച്ചതുപോലെ ഈ കലിയുഗത്തിലെ സാധാരണ ജനങ്ങൾക്കും എന്താണ് പറയണത്? ധ്യാനയോഗം അനുഷ്ഠിക്കലാണ് ഏറ്റവും ദുഷ്കരം. ധ്യാനത്തിൽ ഇരിക്കാന്ന് പറയാ, അത് വളരെ ദുഷ്കരമായിട്ടുള്ള പ്രവൃത്തിയാണ്. ആർക്ക്? കലിയുഗത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അത് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണെന്ന് പറയണത് ധ്യാനയോഗത്തിൽ ഇരിക്കുന്നത്. അർജുനൻ എന്താ പറയണത്? യോഗാ പദ്ധതി പ്രായോഗികമല്ലെന്ന് പറയുന്നത് പോലെ തന്നെ കാരണം മനസ്സിനെ നിയന്ത്രിക്കാനുള്ള യോഗാ പദ്ധതികള് പ്രായോഗികമല്ലെന്ന് അർജുനൻ പറഞ്ഞു. അപ്പൊ അതേപോലെ തന്നെ കലിയുഗത്തിലെ ജനങ്ങൾക്ക് എന്താണ് പറയുന്നത് ബുദ്ധിമുട്ട്? ധ്യാനയോഗം അനുഷ്ഠിക്കാന്ന് പറഞ്ഞത് വളരെ ദുഷ്കരമാണെന്ന് ഇവിടെ പറയാണ്. ചഞ്ചലം ഹീമന കൃഷ്ണ പ്രഭാദീബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ മനസ്സ് എങ്ങനെയുള്ളതാണ്? അർജുനനോട് പറയുന്നത് എന്താണ്? മനസ്സ് ചഞ്ചലമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്, ദുഷ്കരമാണ് എന്ന് പറയുന്നത്. ചഞ്ചലം, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതാണ്, ബലമേറിയതാണ്. പിന്നെ അതിനെങ്ങനെയാണ് നിയന്ത്രിക്കാനായിട്ട് സാധിക്കാതെ? കാറ്റിനെ നിയന്ത്രിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണെന്ന് നിയന്ത്രിക്കാനായിട്ട്, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് എന്നിവിടെ അർജുനൻ പറയാണ്. അപ്പൊ അതിന് വളരെ പ്രയാസം ഉണ്ടെന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധാരണ മാർഗങ്ങൾ ദുഷ്കരമായാലും ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം ലളിതമായ പ്രായോഗികവുമായ മാർഗമാണ്. അപ്പോ മറ്റുള്ള പ്രവർത്തികളൊക്കെ ചിലപ്പോ എന്തിനു ബുദ്ധിമുട്ടായിരിക്കും? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ലളിതമായിട്ടും പ്രായോഗികമായിട്ടും നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്നിവിടെ പറയാണ്. അപ്പൊ ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ നിർവിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ഭഗവാൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമായിട്ടുള്ളതാണ്. അപ്പൊ അസ്ഥിരമായിട്ടുള്ള മനസ്സിനെ അടക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അതിലൊന്നും എനിക്ക് സംശയമൊന്നും ഇല്ല. പക്ഷെ എന്താണ് എന്ന് പറഞ്ഞത്? അടുത്തെന്താ പറയണത്? എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. പക്ഷെ നിരന്തരം പരിശീലനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിനക്കത് എന്ത് ചെയ്യാൻ സാധിക്കും? നിനക്കത് നേടാനായിട്ട് സാധിക്കും. അപ്പൊ നീ പറഞ്ഞത് ശരിയാണ്, അസ്ഥിരമായിട്ടുള്ള മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്, അടക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. പക്ഷെ യുക്തമായിട്ടുള്ള പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും നിനക്ക് എന്ത് സാധിക്കും? നിനക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും എന്നിവിടെ ഭഗവാൻ അർജുനനോട് പറയാണ്. കൃഷ്ണനെ കുറിച്ച് ശ്രവിക്കുകയും ഭഗവത് ഭക്തിയിൽ ലീനനാവുകയും ചെയ്താൽ മനസ്സിൽ നിന്ന് ഭൗതിക സങ്കല്പങ്ങൾ അകന്ന് ആത്മീയ സംതൃപ്തി ലഭിക്കുന്നു. ഇപ്പൊ കൃഷ്ണനെ കുറിച്ച് ശ്രവിക്കുക, ഭഗവാനെ കുറിച്ച് കുറേ നമ്മൾ കേൾക്കുക, അതുപോലെ തന്നെ എന്താണ് ഭഗവാന്റെ ഭക്തിയിൽ അന്തർലീനനാകുക, ഭഗവാന്റെ ഭക്തിയിൽ നമ്മൾ മുഴുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് വരും? ഭൗതികമായ സങ്കല്പങ്ങളൊക്കെ പതുക്കെ അകന്ന് നമുക്ക് എന്തിലേക്ക് വരും? ആത്മീയ സംതൃപ്തി ലഭിക്കുന്നതായിട്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാനെ കുറിച്ച് കേൾക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തിയിൽ അന്തർലീനനാകുകയും ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിന്റെ
ഭൗതിക സങ്കല്പങ്ങൾ അകറ്റി ആത്മീയ സംതൃപ്തി ലഭിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുക? ഭൗതികമായ സങ്കല്പങ്ങളൊക്കെ മാറ്റി ആത്മീയമായ സംതൃപ്തി ലഭിക്കാനായിട്ട് സാധിക്കുക. അപ്പൊ അതിന് നമ്മൾ എന്താ ചെയ്യണത്? ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടേയിരിക്കുക. കേൾക്കും തോറും നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ഭഗവാനോടുള്ള ഒരു ഇഷ്ടം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളെ സങ്കല്പങ്ങളും നമ്മളെ ആഗ്രഹങ്ങളും എല്ലാം ആരിലേക്കായിട്ട് മാറും? ഭഗവാനിലേക്കായിട്ട് മാറും. അപ്പൊ നമുക്ക് ആത്മീയമായ ഒരു സംതൃപ്തി ലഭിക്കാനായിട്ടത് കാരണമായി തീരും. ഹരേ കൃഷ്ണ നാളേക്കാക്കാം നമുക്ക് ബാക്കില്ലേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എങ്ങനെയുള്ളവർക്ക് യോഗ്യയാവാൻ കഴിയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? എങ്ങനെയുള്ളവർക്കാണ് യോഗ്യയാവാൻ കഴിയാത്തത്? അചഞ്ചലമായ മനസ്സുള്ളവർക്ക്. അചഞ്ചലമായ വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുന്നവർക്കും കർശനമായ ആഹാര നിയന്ത്രണവും അതെ, അതായത് കുറവായ നിദ്രയും കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും കുറെ ഉറങ്ങുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും യോഗ്യയാവാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നത്. സമാധി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പരിപൂർണാവസ്ഥയിൽ എത്തി നിൽക്കുന്ന മനസ്സിനെ, പരിപൂർണാവസ്ഥയിൽ എത്തി നിൽക്കുന്ന മനസ്സിനെ. മനസ്സ്, സമാധി എന്ന പരിപൂർണാവസ്ഥയിൽ എത്തി നിൽക്കുന്ന മനസ്സ് അല്ലെ. സമാധി നമ്മൾ അല്ലാണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അതായത് നമുക്ക് സമാധിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും? നമ്മൾ പരമാനന്ദം അനുഭവിക്കുന്ന ഒരവസ്ഥയായിരിക്കും. നമുക്ക് കണ്ണടച്ചാലും കണ്ണു തുറന്നാലും നമുക്ക് ആരെ മാത്രം കാണാൻ സാധിക്കുള്ളൂ? ആവഘട്ടങ്ങളിലെ മനസ്സ് നിയന്ത്രണം ഉണ്ടാവും. അതാണ് സമാധി എന്ന് പറയുന്നത്. പരിപൂർണയുടെ മാനദണ്ഡം അടുത്തതിൽ ഏത് ക്വസ്റ്റ്യൻ ആണ്? നമ്മള് ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങള് അല്ല, എങ്ങനെയുള്ളവർക്ക് അതൊന്നിപ്പോ പറഞ്ഞില്ല, എങ്ങനെയുള്ളവർക്ക് യോഗ്യയാവാൻ കഴിയില്ല. ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ നമ്മൾ ഇന്ന് എടുത്തില്ല, പക്ഷെ നമുക്കത് അറിയാം. ഏതാണെന്നറിയോ? അംബരീഷ് മഹാരാജാവിന്റെ പഠിച്ചിട്ടില്ലേ നമ്മള്? 18ാമത്തെ ശ്ലോകത്തില് ഭാവാർത്ഥത്തിൽ അംബരീഷ് മഹാരാജാവാണ് തികഞ്ഞൊരു ഭക്തന്റെ ലക്ഷണത്തിൽ പറയുന്നത്. അംബരീഷ് മഹാരാജാവിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് അംബരീഷ് മഹാരാജാവ് എന്താ ചെയ്തത്? അംബരീഷ് മഹാരാജാവിന്റെ ഭഗവാനെ പുകഴ്ത്താനായിട്ട് വാക്കുകൾ ഉപയോഗിച്ചു. ഭഗവാന്റെ ക്ഷേത്ര ശുചീകരണത്തിന് കൈകൾ ഉപയോഗിച്ചു. കർണങ്ങൾ കൃഷ്ണന്റെ കഥാശ്രവണത്തിനും കണ്ണുകൾ ഭഗവാന്റെ രൂപം ദർശിക്കാനും ശരീരം ഭക്തന്മാരെ സ്പർശിക്കുന്നതിനും ഏർപ്പെട്ടു. പിന്നെ ഘ്രാണേന്ദ്രിയം ഭഗവാൻ അർപ്പിച്ച പൂക്കളുടെ സൗരഭ്യത്തിലും താമരപ്പൂക്കളുടെ സൗരഭ്യത്തിലും നാവ് തൃക്കാൽക്കലർപ്പിക്കപ്പെട്ട തുളസികളുടെ ആസ്വാദനത്തിലും മുഴുകി. രാജാവിന്റെ കാലുകള് ഭഗവത് ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടന യാത്രയിലും ശിരസ് തിരുമുമ്പിൽ പ്രണമിക്കുന്നതിനും അഭിലാഷങ്ങൾ അവിടുത്തെ ആജ്ഞകൾ നിറവേറ്റുന്നതിനും കൊണ്ടേയിരുന്നു. ഇതാണ് ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. എല്ലാ ഇന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാ ഇന്ദ്രിയങ്ങളും എന്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്നത്? ഭഗവത് സേവനത്തിന് വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. അതാണ് ഒരു തികഞ്ഞ ഭക്തന്റെ ലക്ഷണങ്ങൾ. പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രത്യാഹാരം ആഹാരത്തിനെ നിയന്ത്രിക്കുന്നു അല്ല. പ്രത്യാഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ പറയാം. ഏതാണ്? അഷ്ടാംഗ യോഗയിൽ വരുന്നതാണ് പ്രത്യാഹാരം അല്ലെ? നിയമാസന പ്രാണായാമം പ്രത്യാഹാരം കേട്ടിട്ടുണ്ടോ? എന്തായിരുന്നു പ്രത്യാഹാരം?
പ്രത്യാഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിൻവലിക്കുന്നതിനാണ് എന്ത് പറയണത്? പ്രത്യാഹാരം എന്ന് പറയുന്നത്. പ്രത്യാഹാരം എന്ന് പറഞ്ഞാല് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നതിനാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നതിന് പ്രത്യാഹാരം എന്ന് പറയും. കാറ്റിനേക്കാൾ പിടിച്ചു നിർത്താൻ പ്രയാസമുള്ളത് എന്തിനാണ്? മനസ്സിന്. അടുത്തത്, എന്തിൽ ആസക്തരായവർക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല? അത് ഞാൻ പറഞ്ഞില്ല. എന്തിൽ ആസക്തരായവർക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല? അതായത് ശ്ലോകം 18 23 വരെയുള്ള ശ്ലോകം ഉണ്ടല്ലോ, അതിന്റെ ഭാവാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. അതായത് കാഴ്ചവേലയ്ക്ക് ഉതകുന്ന അഭ്യാസ മുറകളോ സിദ്ധികളോ പ്രദർശിക്കുന്നവർക്ക്. അതായത് നമ്മൾ യോഗകളൊക്കെ കുറെ ചെയ്യുമ്പോൾ നമുക്ക് കുറെ സിദ്ധികളൊക്കെ കൈവരും. അപ്പൊ നമ്മൾ ആ സിദ്ധികൾ കൈവരുമ്പോ എന്ത് വരും? നമ്മൾ അത് ജനങ്ങൾ കാണുമ്പോൾ അവർക്ക് അതിൽ ആകർഷണം തോന്നുമ്പോ നമ്മളെ കുറെ അവർ പുകഴ്ത്തും. അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് കാഴ്ച വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സിദ്ധികൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ നമ്മളെ മൈൻഡ് ഡൈവേർട്ട് ആയിട്ട് മാറും. നമ്മൾ എന്തിലേക്ക് കൂടുതൽ ആകർഷണം വരും? നമുക്ക് ആ ജനങ്ങളെ ആകർഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പിന്നെ നമ്മളെ സിദ്ധികൾ ഉപയോഗിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മള് വഴി മാറിപ്പോയി അല്ലെ, സ്വാഭാവികമായിട്ടും. അങ്ങനെയുള്ളവർക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അതായത് യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരായവർക്ക്, അതാണ് യോഗത്തിന്റെ ഉപോൽപ്പന്നം. ഇപ്പൊ നമ്മള് കുറെ നാള് യോഗകളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു സിദ്ധി കൈവന്നു. ഇപ്പൊ നമ്മൾ വിചാരിക്കും അഷ്ടസിദ്ധികളില് എന്താ പറയുക, നമ്മള് അണിമ സിദ്ധിയൊക്കെ ഇല്ലേ, നമുക്ക് ചെറുതാവാൻ സാധിക്കും, ചിലപ്പോ വലുതാവാൻ സാധിക്കും, അങ്ങനത്തെ ഒക്കെ സിദ്ധികൾ കൈവരില്ലേ? നമുക്ക് കുറെ സിദ്ധികളുണ്ട്. അതിലൊരു സിദ്ധി നമുക്ക് കിട്ടി. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ആ സിദ്ധി കിട്ടുമ്പോ നമ്മളത് ആ സിദ്ധി മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുമ്പോ അവർക്ക് അതില് ആഗ്രഹം, സന്തോഷം വരും. അപ്പൊ നമ്മളെ കുറെ പുകഴ്ത്തുമ്പോ നമ്മൾ പിന്നെ അതിലേക്ക് ആകർഷണമായിട്ട് മാറും നമ്മൾ, അല്ലെ? അതായിരിക്കും നമ്മളെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആവുമ്പോ നമുക്ക് പിന്നെ എന്ത് മാറിപ്പോകും? നമ്മുടെ ലക്ഷ്യം മാറിപ്പോകും. അപ്പൊ നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതിന്റെ ഉത്തരം ഇത് എഴുതണം: യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരായവർക്ക് എന്ത് സാധിക്കില്ല? പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അത് 348 പേജില് മേലെ തന്നെ ഫസ്റ്റ് ആ പാരഗ്രാഫിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ വരി. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരായവർക്ക് എന്ത് സാധിക്കുന്നില്ല? പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. ഉപോൽപ്പന്നം എന്താണെന്നുള്ളതാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞു തന്നത്. നമ്മൾ യോഗകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറെ സിദ്ധികൾ കിട്ടും. അപ്പൊ അതിനോട് നമുക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളെ ലക്ഷ്യം മറന്നു പോകും. അതാണ് സംഭവിക്കുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായോ ഇപ്പൊ എല്ലാവർക്കും? ഇനി നമ്മളൊരു കാര്യം കൂടി പറയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ഏതാണ്? പ്രഹ്ലാദൻ, ലക്ഷ്മി ദേവി, അതൊക്കെ നവവിധ ഭക്തി. നവവിധ ഭക്തി എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു 9 തരത്തില് ഭഗവാനോട് ഭക്തി ചെയ്യാനുള്ള 9 തരത്തിലുള്ള മാർഗങ്ങളാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. നമുക്ക് ഒന്നുകിൽ ഈ 9ഉം ചെയ്യാം, അതല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്തിട്ട് നമുക്ക് എന്ത് നേടാൻ സാധിക്കും? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അപ്പൊ അത് ചെയ്ത വ്യക്തികളുടെ ഉദാഹരണം വെച്ച് നമുക്ക് പറയാം. അപ്പൊ ഇത് 9 മാർഗങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഭാഗവതത്തിൽ പറയുന്നതാണിത്. അപ്പൊ ഒന്നാമത്തത് നമുക്ക് ശ്രവണം എന്ന് വെച്ചാൽ എന്താണ്? ഭഗവാന്റെ കഥകള്, ഭഗവാന്റെ നാമം, ലീലകൾ, ഇതൊക്കെ കേൾക്കുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ശ്രവണം എന്ന് പറയുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം ആരാണ്? പരീക്ഷിത്ത്. സുഖദേവ മഹർഷിയിൽ നിന്ന് ഭാഗവതം കേട്ട് മുക്തി നേടിയ വ്യക്തിയാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. ഉദാഹരണം പരീക്ഷിത്ത് മഹാരാജാവാണ്. അപ്പൊ ഫസ്റ്റത്തതാണ് എന്ത് വരുന്നതും ഫസ്റ്റത്തതും പ്രധാനപ്പെട്ടതുമാണ് എന്ത്? ശ്രവണം. രണ്ടാമത്തതാണ് കീർത്തനം. കീർത്തനം ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ഇതൊക്കെ എന്താണ്? സ്തുതിക്കുക, കീർത്തിക്കുന്നതിനാണ് എന്ത് പറയുന്നത്? പാടുക. അതിനാണ് നമ്മൾ കീർത്തിക്കുക അല്ലെങ്കിൽ പാടാന്നൊക്കെ പറയുന്നത്. നമുക്ക് എന്തിനു പറയാം? കീർത്തനം എന്ന് പറയാം. കീർത്തനം ആരാണ്? ശുഗമഹർഷി. സുഖദേവ മഹർഷിയാണ് ആരാണ്? വ്യാസദേവന്റെ പുത്രൻ അല്ലെ.
നമ്മൾ ഭാഗവതത്തില് അറിയാം, കേറിയിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും. ശുകദേവ മഹർഷി വ്യാസദേവന്റെ പുത്രനാണ്. ആ ശുകദേവ മഹർഷി കീർത്തിക്ക്, അതായത് ഭാഗവതം ചൊല്ലി കീർത്തനം ചെയ്ത്, അതായത് കീർത്തനം ചെയ്ത് മുക്തി നേടിയ വ്യക്തിയാണ് ആര്? ശുകദേവ മഹർഷി. അതാണ് രണ്ടാമത്തെ കീർത്തനം. മൂന്നാമത്തതാണ് സ്മരണം. സ്മരണം എന്ന് വെച്ചാൽ ഭഗവാനെ സദാ ഓർമ്മിക്കാൻ സാധിക്കുക, ഭഗവാനെ സദാ സ്മരിക്കുക, ഓർമ്മിക്കുക. അതാണ് എന്ത് സ്മരണം എന്ന് പറയുന്നത്. ആരാണത്? ഭഗവാനെ എപ്പോഴും ഓർത്തുകൊണ്ടിരുന്ന വ്യക്തി ആരാണ്? പ്രഹ്ലാദ കുമാരനാണ്. പ്രഹ്ലാദൻ എങ്ങനെയാണ്? അസുരനാണ്. പക്ഷെ എങ്കിലും ഏതൊരു സമയവും ആരെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്? ഭഗവാനെ ാണ്. പ്രഹ്ലാദകുമാരൻ അസുരനാണ്, പക്ഷെ എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ് പ്രഹ്ലാദകുമാരൻ. നാലാമത്തതാണ് പാദസേവനം. പാദസേവനം എന്ന് വെച്ചാല് ഭഗവാന്റെ പാദങ്ങളെ എങ്ങനെയാണ് ഒരു വിഗ്രഹത്തെ പോലെ പൂജിക്കുക, അതായത് ഭഗവാനെ സേവിക്കുക, പാദം സേവിക്കുക. അത് എപ്പോഴും ഭഗവാന്റെ പാദങ്ങൾ സേവിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ്? ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവിയാണ് പാദസേവനത്തിന് ഉദാഹരണം പറയുന്നത്. അടുത്തത് അർച്ചനം. അർച്ചന എന്ന് വെച്ചാല് ഭഗവാന് വിധി പ്രകാരം പൂക്കളും മറ്റും സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കുന്നതാണ് ആര്? അർച്ചനം എന്ന് പറയുമ്പോ വിധി പ്രകാരം, വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഭഗവാന് പൂക്കളും മറ്റുള്ളത് ഇതൊക്കെ അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുക, ഭഗവാന്റെ വിഗ്രഹത്തെ ആരാധിക്കുന്നതാണ് അർച്ചനം എന്ന് പറയുന്നത്. അതാരാണ് ഉദാഹരണം? പൃഥു മഹാരാജാവ്. രാജാവാണ് വിധി പ്രകാരം പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് ഭഗവാനെ ആരാധിച്ച് മുക്തി നേടാൻ സാധിച്ചത് ആർക്കാണ്? പൃഥു മഹാരാജാവിനാണ് സാധിച്ചത്. ഇനി അർച്ചനം കഴിഞ്ഞാല് വന്ദനം. ഭഗവാനെ വന്ദിക്കുക, ഭഗവാന് മുന്നിൽ വണങ്ങുക, നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുമ്പോ നമ്മൾ എന്ത് പറയാ? വന്ദനം എന്ന് പറയാം അല്ലെ. അപ്പൊ വന്ദനം ആരാണ്? അക്രൂരൻ. അക്രൂരൻ വനത്തിലേക്ക് പോകുമ്പോൾ കൃഷ്ണനെ വണങ്ങി പ്രാർത്ഥിച്ചു. ആര്? അക്രൂരൻ. അതാണ് വന്ദനത്തിന് ഉദാഹരണം. അക്രൂരനെ പറയുന്നത് വൃന്ദാവനത്തിലേക്ക് പോകുന്ന സമയത്ത് ഭഗവാനെ വണങ്ങി പ്രാർത്ഥിച്ചതാണ് പിന്നെ അത് കഴിഞ്ഞിട്ട് ദാസ്യം. ദാസ്യം ആരാണ്? ഭഗവാൻ ഒരു ദാസനെ പോലെ സേവിക്കുക, ഭഗവാന്റെ ഇഷ്ടങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുക. ഒരു ദാസനായിട്ട് ഭഗവാന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അതിനാരാണ് ഉദാഹരണം? ഹനുമാൻ. ശ്രീരാമചന്ദ്രന്റെ ദാസനായിട്ട് ഭഗവാനെ സദാ സേവിച്ചു കൊണ്ടിരുന്നത് ആരായിരുന്നു? ഹനുമാൻ സ്വാമിയായിരുന്നു. ഹനുമാൻ. അത് കഴിഞ്ഞിട്ട് സഖ്യം. ഭഗവാൻ ഒരു കൂട്ടുകാരനായി കണ്ട്, സ്നേഹിതനായി കണ്ട് ഭഗവാനായിട്ട് ഇടപെടുക. ഇതാണ് എന്ത്? സഖ്യം എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം നമുക്ക് പറയാം. അർജുനനെ പറയാം. ഭഗവാൻ കൃഷ്ണൻ തന്റെ ഉറ്റ കൂട്ടുകാരനായിട്ട് കണ്ട് കൂട്ടുകാരനായിട്ട് ഇടപഴകിയതാണ് ആര്? അർജുനൻ. സഖ്യം. അത് കഴിഞ്ഞിട്ട് ആത്മനിവേദനം. ആത്മനിവേദനം എന്ന് വെച്ചാല് ഭഗവാന് മുന്നിൽ സ്വയം സമർപ്പിക്കുക, സ്വന്തം ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുക. ആരാണത്? മഹാബലി ചക്രവർത്തി. തന്റെ സർവസ്വവും ശരീരം ഉൾപ്പെടെ ഭഗവാന് സമർപ്പിച്ചതാണ്. വാമനാവതാരത്തിൽ ഭഗവാൻ അവതരിച്ചപ്പോ ഭഗവാന് സമർപ്പിച്ചതാണ് ആര്? മഹാബലി ചക്രവർത്തി. അപ്പൊ ആത്മനിവേദനത്തിന് ഉദാഹരണമാണ് ആര്? മഹാബലി ചക്രവർത്തി. ഇതാണ് നവവിധ ഭക്തി എന്ന് പറയുന്നത്. ഈ നവവിധ ഭക്തി